ഞാൻ എന്റെ ജീവിത അനുഭവം കൊണ്ട് പറയുകയാണ്, മനസ്സിൽ എന്തെങ്കിലും കള്ളത്തരുണ്ടെങ്കിൽ അത് മറച്ചു വയ്ക്കാൻ ചില ഭർത്താക്കന്മാർ ഭാര്യയുടെ മുന്നിൽ ഇതുപോലെ ചില നാടകങ്ങളൊക്കെ കളിക്കും. അതുകൊണ്ട് ഭർത്താവിന്റെ എല്ലാ കാര്യങ്ങളും ഭർത്താവ് അറിയാതെ തന്നെ നിരീക്ഷിക്കാൻ മനസ്സിൽ ഒരു ഒളി ക്യാമറ വെക്കുന്നത് നല്ലതാണ്. ശരി, എന്താ മേ? രാധാമണി അമ്പലത്തിൽ നിന്ന് വന്നോ? ഇല്ല. നമ്മൾ ആരും ഏട്ടത്തിയുടെ കൂടെ ക്ഷേത്രത്തിലേക്ക് വരണ്ടെന്ന് പറഞ്ഞത് എന്തുകൊണ്ടായിരിക്കും? ഇതെന്തോ വിശേഷ ചടങ്ങാന്നല്ലേ പറഞ്ഞത്? വേഷത്തിൽ കണ്ടിട്ട് കാലം എത്രയായി? അത് ഇവന്റെയും രാധാമണിയുടെയും കല്യാണത്തിനായിരിക്കും. ഏട്ടൻ ഇന്ന് നല്ല മൂഡിലാണല്ലോ. അതെ, ഏട്ടത്തി വന്ന് ചടങ്ങ് കഴിയുന്നത് വരെ എനിക്ക് ടെൻഷനാ. എനിക്കും ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴില്ല. ഒരുപാട് ടെൻഷനിടയില് നമ്മൾ പലതും മറന്നുപോകും, പക്ഷെ രാധാമണി എല്ലാം ഓർത്തു വെക്കും. അവള് വെൽ പ്ലാൻഡാ. ഇന്നത്തെ ദിവസം തന്നെ അവൾ ഇങ്ങനെ ഒരു ചടങ്ങ് ആസൂത്രണം ചെയ്തത് എന്തിനാണെന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. അവള് തനിച്ച് അമ്പലത്തിൽ പോയതും ഇവിടെ നടക്കുന്ന ചടങ്ങിനെ കുറിച്ച് ഒന്നും പറയാതെ നമ്മളോടൊക്കെ ഉടുത്തൊരുങ്ങി നിക്കാൻ പറഞ്ഞതും നമുക്ക് എല്ലാവർക്കും ഒരു കിടിലൻ സർപ്രൈസ് തരാനാ. എന്ത് സർപ്രൈസ് ആയിട്ടാ? അത് അവള് സസ്പെൻസ് ആക്കി വെച്ചിരിക്കല്ലേ. നിനക്ക് അറിയാമെങ്കിൽ പറയടാ. അത് ഞാൻ പറയില്ല. അവള് സസ്പെൻസ് ആക്കി വെച്ചത് അവള് പറഞ്ഞിട്ട് നിങ്ങൾ അറിഞ്ഞാ മതി. എന്റെ രാധാമണി സസ്പെൻസ് ആക്കി വെച്ചത് ഞാനായിട്ട് പൊളിക്കില്ല. അപ്പോ സന്തോഷിക്കാവുന്ന കാര്യമാണെന്ന്. അവള് നല്ല നേരത്താണല്ലോ വിളിച്ചത്. ഫോൺ എടുക്കുമോളെ. ഹലോ റാണിമോളെ. ഓപ്പുളെ, ഓപ്പുളിനോട് എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. അതിലും വലിയൊരു കാര്യം ഇവിടെ നടക്കാൻ പോവാ. നീ ആദ്യം അത് കേക്ക്. ഏട്ടത്തി ഞങ്ങളെയൊക്കെ ഒരുക്കി നിർത്തി ക്ഷേത്രത്തിൽ പോയിരിക്കുക. മോളെ, മോളുടെ അമ്മ വന്നു. ഞാൻ ചടങ്ങ് കഴിഞ്ഞിട്ട് വിളിക്കാം. ശരി. ശരത്, രാധാമണി, ഇനിയെങ്കിലും നീ കാര്യം പറ. ഇത്രയും കാത്തില്ലേ? ഇനി കുറച്ചു നേരം കൂടി കാത്തു നിന്നൂടെ. ശരി, അങ്ങനെ എന്തോ ഒരു പഴമൊഴി ഉണ്ടല്ലോ, എന്തായിരുന്നു? വേവോളം കാത്താൽ ആറുവോളം കാത്തൂടെയെന്ന്, എന്ന് വെച്ചാൽ തണുക്കും വരെ ക്ഷമിച്ചൂടെയെന്ന്. എന്ന് വെച്ച് ഒരുപാട് തണുക്കാൻ കാത്തു നിൽക്കണ്ട, ചൂടോടെ തന്നെ തരാം. എങ്കിൽ രാധാമണിയുടെ മനസ്സിലുള്ള സസ്പെൻസ് ഞാൻ ചൂടോടെ പൊട്ടിക്കട്ടെ. എന്റെ മനസ്സിലുള്ള പ്ലാൻ ശരത്തിനെങ്ങനെ അറിയാം? ശരത്തിനെന്നല്ലേ, രാധാമണിയുടെ മനസ്സിൽ എന്താണെന്ന് ആർക്കും പറയാൻ പറ്റില്ലേ. എനിക്കെങ്ങനെ മനസ്സിലായെന്നായിരിക്കും രാധാമണി ചിന്തിക്കുന്നത്. ഞാൻ പറയട്ടെ? പറയേട്ടാ. രാധാമണി പറയാതെ ഞാൻ പറയില്ല. എന്റെ മനസ്സിൽ എന്താണെന്ന് ശരത്തിന് അറിയാമെങ്കിൽ ശരത്ത് ഇങ്ങനെ ഹാപ്പിയായി നിൽക്കില്ലേ. നീ പറ, നിങ്ങൾ രണ്ടാളും അറിഞ്ഞാ മതിയോ? ഞങ്ങളും കൂടെ മനസ്സിലാക്കട്ടെ.
എന്റെ ഏട്ട ഒന്ന് പറയ്. രാധാമണി താൻ പറ. അല്ലേ വേണ്ട, ഞാൻ പറയട്ടെ. പറഞ്ഞു. ഇന്ന് എന്റെയും രാധാമണിയുടെയും വിവാഹ വാർഷികമാണ്. ഏട്ടാ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. ഇത് അറിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കാമായിരുന്നു. അതിനി സമയമല്ലേ, ആദ്യം റാണിയൊക്കെ വിളിക്കണം. ഇന്ന് വൈകുന്നേരം അടിച്ചു പൊളിക്കണം. രാധാമണി ഇത് ഓർത്തു വെച്ച് നമ്മളെ ഒന്നും കൂടാതെ ക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ നടത്തി പ്രസാദവും കൊണ്ടുവന്നു. ഇനി എന്താ ചടങ്ങ് പറയൂ. എന്നാലും ഏട്ടത്തിക്ക് എന്നോടൊന്ന് പറയായിരുന്നു കേട്ടോ. സത്യത്തില് ശരത്ത് പറഞ്ഞപ്പോഴാ ഇന്ന് വിവാഹ വാർഷികമാണെന്ന് ഞാനും ഓർത്തത്. എല്ലാരെയും പോലെ ഞാനും മറന്നു. എന്തായാലും ഞാൻ ഉദ്ദേശിച്ച ചടങ്ങിന് പറ്റിയ ദിവസം തന്നെയാ ഇന്ന്. എല്ലാം ദൈവഹിതമാണെന്ന് ഇപ്പൊ തോന്നുന്നു. എങ്കി വൈകണ്ട, നമുക്ക് ചടങ്ങിലേക്ക് കടക്കാം. ശാരി നിലവിളക്ക് കത്തിച്ചു വെച്ചില്ലേ? എന്ത് ചടങ്ങാണെന്ന് പറഞ്ഞില്ലല്ലോ. ഇത് ഇന്ന് വരെ എവിടെയും കേൾക്കാത്തൊരു ചടങ്ങ. നാളെ ഒരു പക്ഷേ നമ്മുടെ നാട്ടിലെ കുടുംബിനികൾ അനുഷ്ഠിക്കാൻ പോകുന്ന ഒരു പാപ പരിഹാര ക്രിയയായിരിക്കും ഇത്. ഏറ്റവും ചെലവ് കുറഞ്ഞതും എളുപ്പത്തിൽ പാപമുക്തി ലഭിക്കുന്നതുമായ ഒരു പരിഹാര ക്രിയ. വാ, എല്ലാരും വാ. വാ ശരി. ശരത്ത് അവിടെ. വാ. എന്റെ മുന്നിലേക്ക് നിൽക്ക് ശരത്ത്. ഇതുപോലെ നിറതിരു സാക്ഷിയായി ശരത് എന്റെ കഴുത്തിൽ താലി കെട്ടിയിട്ട് ഇന്നേക്ക് 25 വർഷമായി. കാൽനൂറ്റാണ്ട് തികഞ്ഞു നമ്മൾ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട്. 25 വിവാഹ വാർഷിക ദിനത്തിൽ തന്നെ എനിക്ക് ഇങ്ങനെയൊരു തീരുമാനം എടുക്കാൻ തോന്നിയത് ദൈവാനുഗ്രഹം കൊണ്ടാണ്. എല്ലാരും ഇങ്ങനെ അന്തമിട്ട് നോക്കണ്ടേ, നമുക്ക് പെട്ടെന്ന് ചടങ്ങിലേക്ക് കടക്കാം. ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഇതേ ദിവസം അമ്മയും ശാരിയും അടക്കം ഒട്ടനവധി പേരെ സാക്ഷി നിർത്തി ശരത് എന്റെ കഴുത്തിൽ കെട്ടിയതാ ഈ താലി. ഇത് ഒരു ഭർത്താവ് ഹൃദയം നിറഞ്ഞ് ഭാര്യയുടെ കഴുത്തിൽ കെട്ടുന്ന സ്നേഹത്തിന്റെയും സത്യത്തിന്റെയും ആത്മാർത്ഥതയുടെയും ചിഹ്നമാണ്. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലി അവൾക്കൊരലങ്കാരമല്ല, തന്റെ ഭർത്താവിൽ അർപ്പിച്ച ആത്മാർത്ഥ സ്നേഹത്തിന്റെ അഹങ്കാരമാണ്. അല്ലേ അമ്മേ? അങ്ങനെയല്ലേ? അച്ഛൻ കഴുത്തിൽ കെട്ടിയിരുന്ന താലി പ്രാർത്ഥനയോടെ അമ്മ കഴുത്തിലിട്ട് നടന്നിരുന്നത്. ഭർത്താവ് അടുത്തില്ലാത്തപ്പോഴും താലിയിൽ മുത്തിയും
പ്രാർത്ഥനയുടെ കണ്ണിൽ വെച്ച് പൂജിച്ചും കൊണ്ടു നടക്കുന്നതല്ലേ ഈ താലി എന്ന ദാമ്പത്യത്തിന്റെ പവിത്രമായ ചിഹ്നം. ഇത് വിശ്വാസത്തിൻ്റെതാ, കറകളഞ്ഞ സ്നേഹത്തിൻ്റെതാ, ആത്മാർത്ഥ പ്രണയത്തിൻ്റെതാ. അല്ലാതെ ചതിയുടെയും വിശ്വാസവഞ്ചനയുടെയും കപട സ്നേഹത്തിൻ്റെയും ചിഹ്നമല്ല. പക്ഷേ ശരത്ത് കെട്ടിയ ഈ താലി കഴുത്തിലിട്ടുകൊണ്ട് നടക്കുമ്പോൾ ഞാൻ സ്വയം അപഹസിക്കപ്പെടുകയെ. ഇതെനിക്കൊരലങ്കാരമല്ല, അപമാനമാണ്. മോളെ, രാധാമണി. അമ്മയോട് ഞാനിന്ന് ചോദിക്കട്ടെ, താലി കെട്ടിയ പെണ്ണിനെ മറന്ന് ഭർത്താവ് മറ്റൊരുത്തിയുടെ പിന്നാലെ പോകുമ്പോ വീട്ടിലിരിക്കുന്ന ഭാര്യ അപമാനിക്കപ്പെടുന്നത്? അവൾ ഒന്നിനും കൊള്ളരുതാത്തവളാവുകയെ. എന്നിട്ടും കാഴ്ചക്കാർക്ക് മുന്നിൽ അവന്റെ താലിയും കെട്ടി നടക്കുന്നതിനപ്പുറം ഒരു നാണക്കേട് പെണ്ണിന് സഹിക്കാനുണ്ടോ? താന്തോന്നിയായി നടക്കുന്ന ആണിന്റെ അരപ്പണത്തൂക്കം ആത്മാർത്ഥതയില്ലാത്ത താലി കെട്ടി നടക്കാനുള്ളതല്ല പെണ്ണിന്റെ കഴുത്ത്. സത്യത്തിന്റെ ഒരംശം പോലുമില്ലാത്ത താലിയിൽ കുരുങ്ങി കാലം ചെയ്യേണ്ടവളല്ല പെണ്ണ്. ക്ഷമിക്കണം ശരത്, അമ്മയും ശാരിയും ക്ഷമിക്കണം. ഇതുവരെ ഒരു വീട്ടമ്മയും ചെയ്യാത്തൊരു കാര്യമാ ഞാൻ ചെയ്യാൻ പോകുന്നത്. അഗ്നിസാക്ഷിയായി 25 വർഷം മുമ്പ് നടന്ന എന്റെയും ശരത്തിന്റെയും താലികെട്ടിന് എല്ലാവരും സാക്ഷിയായിരുന്നില്ലേ? 25 വർഷം തികയുന്ന ഈ ദിവസം അന്നത്തെ താലികെട്ടിന്റെ പവിത്രതയോടെ പ്രാർത്ഥനയോടെ ഈ താലിക്കൊരു സത്യമുണ്ടാവുന്ന കാലം വരെ ഞാൻ ഈ താലി അഴിച്ചു വെക്കുന്നു. മോളെ, രാധാമണി. രാധാമണി ചെയ്യല്ലേ മോളെ, രാധാമണി. ഇത് വാങ്ങ്. താലിയുടെ മഹത്വം അറിയാവുന്നതുകൊണ്ട് പ്രാർത്ഥനയോടെ ശരത്തിനിത് തിരിച്ചു തരുന്നത്. വാങ്ങ്. അഗ്നിസാക്ഷിയായി ഞാൻ ഈ താലി ഇവിടെ വയ്ക്കുന്നു.
എനിക്ക് ഭ്രാന്ത് പിടിച്ചു രാധാമണി. എനിക്ക് ഭ്രാന്ത് വരാതിരിക്കാനാ ഞാൻ ആ താലി അഴിച്ചു വെച്ചത്. ആ താലിയും കഴുത്തിലിട്ട് എനിക്ക് ഈ വീട്ടിൽ കഴിയാൻ പറ്റില്ലേ? ഇനി സ്വതന്ത്രയായി ഞാൻ ഈ വീട്ടിൽ തന്നെ ഉണ്ടാവും. ഞാൻ പിരിഞ്ഞു പോകുന്നതിൽ സങ്കടപ്പെട്ട് ശരത് ആത്മഹത്യ ചെയ്യാനും പോവണ്ട. അർഹതപ്പെടാത്തൊരു താലിയും കെട്ടി ശരത്തിന്റെ ഭാര്യയുടെ വേഷം കെട്ടാൻ ഇനിയും എനിക്കാവില്ലേ? താലിയുടെ മഹത്വം അറിയാവുന്നതുകൊണ്ട് പ്രാർത്ഥനയോടെ ശരത്തിനിത് തിരിച്ചു തരുന്നത്. ഇരുപത്തഞ്ച് വർഷം തികയുന്ന ഈ ദിവസം അന്നത്തെ താലികെട്ടിന്റെ പവിത്രതയോടെ പ്രാർത്ഥനയോടെ ഈ താലിക്കൊരു സത്യമുണ്ടാവുന്ന കാലം വരെ ഞാൻ ഈ താലി അഴിച്ചു വെക്കുന്നു. അമ്മേ, ഇതാരും പ്രതീക്ഷിച്ചതല്ല ഏട്ടത്തി ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. ഏട്ടത്തി? എവിടുത്തെ ഏട്ടത്തി? നിന്റെ ഏട്ടൻ കെട്ടിയ താലി അഴിച്ചു വെച്ചതിലൂടെ അവള് നമ്മുടെ ആരും അല്ലാതായില്ലേ? അമ്മേ, അങ്ങനെയൊന്നും പറയല്ലേ. പിന്നെ ഞാൻ എങ്ങനെയാ പറയേണ്ടത്? രാധാമണി എന്താ അവിവേകം ഇപ്പൊ കാണിച്ചത്? ഏട്ടത്തി കാണിച്ചത് കടന്ന കൈ തന്നെയാ. പക്ഷെ ഏട്ടൻ കെട്ടിയ താലിയില് വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് ഏട്ടത്തി അത് അഴിച്ചു വെച്ച് ഏട്ടത്തിയുടെ പ്രതിഷേധം കാണിച്ചു. താലി അഴിച്ചു വെച്ചാണോ പ്രതിഷേധം കാണിക്കേണ്ടത്? ശുദ്ധ അസംബന്ധമല്ലേ അവള് കാണിച്ചത്? അത് ആർക്കും അംഗീകരിക്കാനാവില്ല. അത് കണ്ടപ്പോ എന്റെ മനസ്സും തകർന്നു പോയി. അപ്പൊ എന്താ പറയണ്ടെന്ന് എനിക്കും അറിയില്ലായിരുന്നു. കരണക്കുറ്റി നോക്കി ഒന്ന് കൊടുക്കണമായിരുന്നു. അത് ഏട്ടത്തിക്ക് മാത്രമല്ല, ആദ്യം കിട്ടേണ്ടത് ഏട്ടനായിരുന്നു. അവൻ എന്ത് തെറ്റ് ചെയ്തു? ഏട്ടൻ എന്ത് തെറ്റാ ചെയ്തേന്ന് അമ്മയ്ക്കറിയാം. ഏട്ടത്തിയെ കൊണ്ട് ഈ ഭ്രാന്തൊക്കെ ചെയ്യിപ്പിച്ചത് ഏട്ടൻ തന്നെയാ. എന്നിട്ടും വലിയ ആദരവോടുകൂടിയാ ആ താലി ഏട്ടത്തി നമ്മുടെ മുന്നിൽ അഴിച്ചു വെച്ചത്. ഏട്ടത്തിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചതില് ഏട്ടന് വലിയൊരു പങ്കുണ്ട്, കുറച്ചൊക്കെ അമ്മയ്ക്കും. അത് തിരുത്താൻ ഇനിയും സമയമുണ്ട്. അതുകൊണ്ടാ താലി അഴിച്ചു വെച്ചിട്ട് ഏട്ടത്തി ഇവിടുന്ന് ഇറങ്ങി പോവാതിരുന്നത്. അവളെ എങ്ങോട്ട് പോവാനാ? അവളെ അവളുടെ കുടുംബത്തിലേക്ക് കയറ്റുവോ? എന്തുകൊണ്ടാ കയറ്റാത്തത്? എല്ലാവരും ധിക്കരിച്ച് ഏട്ടന്റെ കൂടെ ജീവിക്കാൻ പോകുന്നുണ്ടല്ലേ. സ്വന്തക്കാർക്കോ സമ്പത്തിനോ എന്തെങ്കിലും കുറവുണ്ടായിരുന്നു ഏട്ടത്തിക്ക്. എന്നിട്ടും അതൊക്കെ ഉപേക്ഷിച്ച് ഏട്ടനെ വിശ്വസിച്ച് പോന്നതല്ലേ? ഏട്ടൻ വിശ്വാസവഞ്ചന കാണിച്ചു എന്നറിഞ്ഞിട്ടും ഇന്ന് വരെ ഏട്ടത്തിയുടെ വീട്ടിലേക്ക് ഏട്ടത്തി പോയോ? ദേ ഇപ്പോഴും താലി അഴിച്ചു വെച്ചിട്ടും തനിക്ക് ഇപ്പോഴും ഒരു കുടുംബം ഉണ്ടെന്ന് കാണിക്കാനാവില്ലേ ഇവിടെ തന്നെ നിൽക്കാൻ തീരുമാനിച്ചത്? ഏട്ടത്തി ഇപ്പൊ കാണിച്ച ഭ്രാന്തിനെ കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല. ഒന്നും മറ്റാരെ അറിയിക്കാതെ ഭർത്താവിനും മക്കൾക്കും ഒപ്പം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവര് എല്ലാം സഹിച്ച് കുടുംബത്തിനുള്ളിൽ തന്നെ നിൽക്കും.
കുടുംബം എന്ന കൂട്ടിൽ ഒരുപാട് ശ്വാസം മുട്ടുമ്പോ ഏത് വീട്ടമ്മയും ഇതുപോലുള്ള ഭ്രാന്തൊക്കെ കാണിച്ചെന്ന് വരും. അതവരുടെ പ്രതിഷേധം. അത് കണ്ടില്ലെന്ന് നടിച്ച ഇതിലും വലുത് കാണേണ്ടി വരും. ഇതിലും വലുത് എന്ത് കാണാനാ? താലി അഴിച്ചു വെച്ചത് ഒരു നിസ്സാര കാര്യമായിട്ട് നീ കാണണ്ട. അതിന് പല അർത്ഥങ്ങളുണ്ട്. അതോർത്ത എന്റെ മനസ്സ് പിടഞ്ഞത്. നീ എപ്പോഴാ മോളെ നിന്റെ കഴുത്തിൽ മഹേഷ് കെട്ടിയ താലി അഴിച്ചു വെച്ചത്? ഈ അമ്മ എപ്പോഴാ നിന്റെ അച്ഛൻ കെട്ടിയ താലി അഴിച്ചു വെച്ചത്? നിന്റെ മഹേഷിനെയും നിന്റെ അച്ഛനെയും നമുക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടപ്പോഴല്ലേ നമ്മൾ ഈ കഴുത്തിൽ നിന്ന് അവര് കെട്ടിയ താലി അഴിച്ചു വെച്ചത്? അതിനങ്ങനെയും ചില അർത്ഥങ്ങളുണ്ടല്ലേ. ശരത്ത് ജീവനോടെ മുന്നിൽ നിൽക്കുമ്പോഴല്ലേ നമ്മുടെ രണ്ടുപേരുടെ മുന്നിൽ വെച്ച് രാധാമണി താലി അഴിച്ചു വെച്ചത്? അവളുടെ മനസ്സിൽ അവൻ മരിച്ചു എന്നല്ലേ അതിനർത്ഥം? ഇങ്ങനെ ഒരു അഹമ്മതി തറവാട്ടി പറഞ്ഞ ഏതെങ്കിലും പെണ്ണ് ചെയ്യോ? എന്റെ മകൻ വരുന്നു, എന്നെ കൊണ്ടുപോവാൻ. ഇനി എന്നെ പറഞ്ഞു വിടുന്നു പറഞ്ഞ് ആരും ഭീഷണിപ്പെടുത്തൊന്നും വേണ്ട. ദ്രൗപദി ശബദം പോലെ രാധാമണി എന്റെ മുന്നിൽ അഴിച്ചിട്ടത് കാർഗോന്നലല്ല. ആർക്കും മനസ്സിലാവാത്ത കല്യാണം എന്ന കരാറിന്റെ കാണാച്ചരട.